ഓ ഈ പണ്ടാറപ്പല്ല് പിന്നെ പൊന്തിയോ? ഏയ് ഇല്ല, 2 ഇഞ്ച് താഴ്ന്നിട്ടുണ്ട്. പുഴയിലെ വെള്ളായിരിക്കും. ഹലോ, എന്താ കുഞ്ഞാ ഒറ്റയ്ക്കിരുന്ന് സൗന്ദര്യം കാണുക? ഇന്നലെ ഫേഷ്യൽ ചെയ്യാൻ മറന്നു, അതുകൊണ്ട് ചെറിയൊരു കരിവാളിപ്പ്. ലക്ഷ്മി കുഞ്ഞിന് സുഖം തന്നെ അല്ലേ? അച്ഛന് സമയാസമയങ്ങളിൽ കള്ളന്മാരൊക്കെ കിട്ടുന്നുണ്ടോ? ഞാൻ ഫോൺ ചെയ്തോട്ടെ. വിളിച്ചോളൂ വിളിച്ചോളൂ. വീട്ടിലെ ഫോൺ തകരാറിലായി കാണുമല്ലേ? കുത്തിക്കോളൂ കുത്തിക്കോളൂ. നീ കടപൂട്ടി എങ്ങോട്ടെങ്കിലും മാറിക്കോ. എന്തിനാ? എടാ വാസ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അമ്മേ, അതിന് ഞാനെന്തിനാ പേടിക്കുന്നേ? നീ ഒരുത്തൻ സാക്ഷി പറഞ്ഞോണ്ടല്ലേ അയാൾ ജയിലിൽ പോയത്. അയാളെ തന്നെ വിടുവാ. ചേടാ, കണ്ട കാര്യം മനുഷ്യന് കോടതി പറയാൻ പാടില്ലേ? പട്ടാ പോലെ ഒരു പെണ്ണിനെ പുഴക്കരയിട്ട് നശിപ്പിക്കുന്നുണ്ടാ